അവനൊരു മോട്ടോ വ്ളോഗർ അല്ലായിരുന്നെങ്കിൽ അവന് ശരിക്കും ആ പോലീസുകാരൻ പഞ്ഞു കിട്ടനെ. क्या बोले तोरा अगले घर है तो तू रंगदार है जाके रंगदार क्या बोले कितना समझाया अभी कभी समझ जाता रहा हमारा सराया तो उधर ना जाएंगे गाड़ी घुमा के उधर ना जाएंगे അങ്ങനെ സിറ്റുവേഷൻ മോശമായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു പോലീസുകാരന് കാര്യം മനസ്സിലായി, ക്യാമറ ഓൺ ആണ്. समझ में नहीं आ रहा जो बोल रहे हैं पागल जा तो पियाना स्टार्ट कर देंगे तोरा हम ए रुको तुमको क्या बोले हम तुम जाओ तो बागले में तो तू अरे उससे क्या मतलब है कैमरा उन्हें गलत करेगा ना जी गलत बोलने को जा ജസ്റ്റ് ഇമാജിൻ, ആ ബൈക്കറിന്റെ ഹെൽമെറ്റിൽ GoPro ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു. ആ ക്യാമറയുടെ മുന്നിൽ എടുത്ത തോക്ക് വരെ മാറ്റിവെച്ചു. നമ്മുടെ കേരള പോലീസിന്റെ പോലെ തലയിൽ ആൾ താമസമുള്ള പോലീസുകാർ പോലെ ഒന്നുമല്ല ഈ പറയുന്ന UP, ബീഹാർ, ദില്ലി, ഹരിയാന പോലത്തെ സ്ഥലങ്ങളിൽ. സോ എന്തുകൊണ്ടും ആ ക്യാമറ തന്നെയാണ് അവനെ അവിടെ നിന്ന് ഒരു പ്രശ്നവുമില്ലാതെ രക്ഷിച്ചത്. സോ നിങ്ങളും ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പെട്ടാൽ ഹെൽമെറ്റിൽ ആക്ഷൻ ക്യാമറ ഇല്ലെങ്കിൽ ടേക്ക് യുവർ മൊബൈൽ ക്യാമറ ആൻഡ് സ്റ്റാർട്ട് റെക്കോർഡിംഗ്. ഇറ്റ്സ് ജസ്റ്റ് ഫോർ യുവർ ഓൺ സേഫ്റ്റി ബ്രോ. ബട്ട് പ്ലീസ് മേക്ക് ഷുവർ മാന്യമായിട്ട് സംസാരിക്കുന്ന പോലീസുകാരുടെ മുന്നിൽ പോയി റോൾ കാണിക്കാൻ നിൽക്കരുത്. അതായത് അങ്ങോട്ട് പോയി ചൊറിയാൻ നിൽക്കരുത്. പിന്നെ റെക്കോർഡ് ചെയ്തെല്ലാം നിനക്കെതിരെയായി തന്നെ മാറും ബ്രോ. ബൈ ദ വേ, ഒരു ഡൗട്ട്, നമ്മുടെ കേരളയിൽ ഇപ്പോഴും ഹെൽമെറ്റിൽ ആക്ഷൻ ക്യാമറ വെക്കാൻ പാടില്ല എന്നുണ്ടോ?